നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ മീഡിയയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. നമ്മൾ യുഎഇയുടെ അതിന്റെ പട്ടണത്തിന്റെ അതിമനോഹരമായ ഭംഗികൾ കണ്ടിട്ടുണ്ട്, ബുർജ് അറബ്, അങ്ങനെ വലിയ വലിയ കെട്ടിടങ്ങൾ. പക്ഷേ യുഎഇക്ക് ഒരു ഗ്രാമീണ ഭംഗിയുണ്ട്, കോർഫക്കാർ പോലെയുള്ള ഗ്രാമീണത തുളുമ്പുന്ന സ്ഥലങ്ങളുണ്ട്, നിറയെ ഈന്തപ്പന തോട്ടങ്ങൾ, ഒട്ടകങ്ങൾ, അവിടുത്തെ ഗ്രാമീണ ജീവിതങ്ങൾ. അങ്ങനെ അതിൻ്റെ സൗന്ദര്യം തേടിയുള്ള യാത്രയിലാണ് ഇന്ന് എൻ മീഡിയ. നിങ്ങൾക്കെല്ലാവർക്കും കോർഫക്കാറിലെ ആ മനോഹരമായ ഗ്രാമത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ യാത്ര യുഎഇയുടെ ഗ്രാമീണ സൗന്ദര്യം തേടിയുള്ളതാണ്. കോർഫക്കാൻ എന്ന് പറയുന്ന ദുബൈയിലെ അതിമനോഹരമായ ഗ്രാമം, അതിൻ്റെ കാഴ്ചകൾ ഒരു യുഎഇ പ്രവാസി കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അത്രമേൽ സുന്ദരമാണ് യുഎഇയുടെ ഈ പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണത. കോർഫക്കാനുള്ള യാത്രയ്ക്കിടയിൽ ഇങ്ങനെ വഴിയരികിൽ കുറേയധികം കാറുകൾ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടു. ഞങ്ങളിറങ്ങി ശ്രദ്ധിച്ചപ്പോഴാണ് മുന്നിലൂടെ ഈ മരുഭൂമിയിലൂടെ അതിമനോഹരമായ ഒരു നീരുറവ ഒഴുകിപ്പോകുന്നത് കണ്ടത്. ആളുകളൊക്കെ വന്ന് അതിൻ്റെ ഒരു മനോഹാരിത ആസ്വദിക്കുകയാണ്. മരുഭൂമിയിലെ നീരുറവ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അൽറാഫിസ ഡാമിനടുത്തായാണ് ഈ മനോഹരമായ ഗ്രാമം. നമ്മൾ ഇവിടെ നിന്ന് കാർ പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ തന്നെ ഗ്രാമത്തിൻ്റെ ഒരു വശ്യ മനോഹര ഭംഗി കാണാൻ പറ്റും. നാജിദ് അൽ മക്സർ എന്നാണ് ഈ മനോഹരമായ ഗ്രാമത്തിൻ്റെ പേര്. പടവൽ കയറി മുകളിലെത്തിയാൽ കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ചെറിയ ചെറിയ വീടുകൾ. അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ ഗ്രാമത്തിൻ്റെ പച്ചപ്പ് അതിമനോഹരമായി കാണാം. ദൂരെ ആ പടവുകൾക്ക് മുകളിൽ കാണുന്ന ഫോർട്ടിന് 350 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇതിനു ചുറ്റുമുള്ള ഈ ഗ്രാമം കോർഫക്കാൻ ഗവൺമെൻറ് കൃത്രിമമായി പടുത്തുണ്ടാക്കിയതാണ്. ഒരുപാട് പടവുകളുണ്ട് ഇവിടെ. ഈ ഓരോ പടവുകൾ കയറി ചെല്ലുമ്പോഴും അതിന് അന്ത്യത്തിലായിട്ട് ഓരോ വീടുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഓരോ വീടുകളിലും ചെടികളൊക്കെ വെച്ച് റാന്തൽ വിളക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നോക്കിയാൽ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി, ചുറ്റും മൂടപ്പെട്ട പർവ്വതങ്ങൾ എല്ലാം വ്യക്തമായി തന്നെ കാണാം. വീടുകൾക്കകത്ത് കട്ടിലും അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡേണായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, പൗരാണികമൊന്നും അല്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ അതിൻ്റെ അകത്ത് പ്രവേശനം അനുവദിക്കുന്നില്ല. നേരത്തെ പ്രവേശനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും അത്ഭുതകരമായി തോന്നുന്നത് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ സെക്യൂരിറ്റി ഒന്നും നമ്മളവിടെ കണ്ടില്ല. സാധാരണ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ അവിടെ ചപ്പിടരുത്, ഇവിടെ ചവരിടരുതെന്ന് പറയാൻ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അതൊന്നും കണ്ടില്ല. എന്നിട്ടും ഈ പ്രദേശം അതിമനോഹരമായി തന്നെ ഒരു ചപ്പോ ചവറോ ഇടാതെ സൂക്ഷിച്ചിരിക്കുന്നു എന്നത് വളരെ അത്ഭുതം തന്നെയാണ്. ഈ വീട്ടിൽ ഇവിടെ നിന്ന് പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കട്ടിൽ, അങ്ങനെ കസേര, അതെല്ലാം അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പൂർണ്ണമായും സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റാത്ത ഒരു ടൂറിസ്റ്റാണ് നടന്നു പോകുന്നത്. പുള്ളിക്കാരൻ ആഗ്രഹിച്ച ഗ്രോസറിയിലെ ചിപ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടാത്തതിൽ നിരാശനായ ഒരു ടൂറിസ്റ്റാണ് കടന്നു പോകുന്നത്. അതെൻ്റെ മോനാണ്.
പടവുകൾ വളഞ്ഞും പുളഞ്ഞും ആയതുകൊണ്ടാകാം മുകളിൽ കയറാൻ നല്ല പ്രയാസമുണ്ട്. കഷ്ടപ്പെട്ട് നമ്മൾ മുകളിലെത്തി. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രമേൽ അപാരമാണ്. അങ്ങ് ദൂരെ ഫുജൈറയിലെ ഗ്രാമങ്ങളുടെ അടിപൊളി ഭംഗി, ഫുജറ ബീച്ചിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ എല്ലാം കൊണ്ടും കണ്ണിന് കുളിർമ നൽകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഇതാണ് നുമ്മ പറഞ്ഞ 350 വർഷം പഴക്കമുള്ള ഫോർട്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഫുജറയിലെ ഗ്രാമങ്ങളുടെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾ അത് നമ്മൾ സംരക്ഷണം ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.